ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖാണല്ലോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ ഗോബി മഞ്ചൂരിയനാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഞാനിവിടെ ഒരു കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഈ കോളിഫ്ലവർ വെള്ളത്തിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അണുക്കൾ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് 3 മിനിറ്റ് വരെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വെള്ളം വാർത്തെടുക്കാം. ഇനി 4 ടേബിൾ സ്പൂൺ മൈദ, 3 ടീസ്പൂൺ കോൺഫ്ലോർ, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഞാൻ ഇതുപോലെ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കോളിഫ്ലവർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. മുഴുവനും ഞാൻ ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് അത് ചൂടായതിനു ശേഷം 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പച്ചമുളകും ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു ക്യാപ്സിക്കം മുളക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഇതാവുമ്പോൾ നമ്മുടെ മഞ്ചൂരിയന് നല്ലൊരു കളർ കിട്ടും. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 2.5 ടേബിൾ സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസ് ആണ്. ഞാനൊരു 3.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് 1/2 കപ്പ് വെള്ളത്തിൽ 1.5 ടീസ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് ആ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോറിൻ്റെ വെള്ളം ആഡ് ചെയ്തുകൊണ്ട് ഇതൊന്ന് തിക്കായിട്ട് വരും. ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മുഴുവനായിട്ടും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് കുറവുണ്ട് എങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗോബി മഞ്ചൂരിയൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെൽ ബട്ടണിൽ ഓൾ എന്നും കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.